കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരി അബിഗേൽ സാറയെ തട്ടിക്കൊണ്ടുപോയവരെ കണ്ടെത്താനാകാതെ പോലീസ്. കുട്ടിയെ ഉപേക്ഷിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പ്രതികൾ കാണാമറയത്താണ്. പ്രതികളെ കണ്ടെത്താൻ പ്രത്യേക സംഘം രൂപീകരിച്ചു. DIG നിശാന്തിനി അന്വേഷണത്തിന് നേരിട്ട് മേൽനോട്ടം വഹിക്കും. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് സംശയിക്കുന്ന സ്ത്രീയുടെ രേഖാചിത്രം തയ്യാറാക്കി. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം നടന്ന് 2 ദിവസമാകുന്നു. പ്രതികൾ കൊല്ലം ജില്ല വിട്ടുപോയിട്ടില്ലെന്ന് പോലീസ് ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുന്നു. അപ്പോഴും കുറ്റവാളികൾ കാണാമറയത്ത് തന്നെ തുടരുകയാണ്. കുട്ടിയെ കണ്ടെത്തുകയെന്ന കടമ്പ കഴിഞ്ഞെങ്കിലും പ്രതികൾ എവിടെയെന്ന ചോദ്യത്തിന് പോലീസിൽ നിന്ന് തൃപ്തികരമായ ഒരു ഉത്തരവുമില്ല. അന്വേഷണത്തിൽ വഴിത്തിരിവാകുന്ന പുതിയ ഒരു തെളിവോ വിവരങ്ങളോ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലീസിന് ലഭിച്ചിട്ടില്ല. പ്രതികൾ സഞ്ചരിച്ച വാഹനങ്ങൾ എവിടെയെന്നത് അജ്ഞാതമായി തുടരുന്നു. സംഘത്തിൽ 2 സ്ത്രീകളുണ്ടെന്നാണ് അബിഗേൽ നൽകിയ വിവരം. എന്നാൽ തട്ടിക്കൊണ്ടുപോയപ്പോൾ കാറിലുണ്ടായത് 1 സ്ത്രീയും കൃത്യത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. പണത്തിനു വേണ്ടി മാത്രമായി തട്ടിക്കൊണ്ടുപോയതല്ലെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. 5 സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രതികൾക്ക് വേണ്ടിയുള്ള പോലീസിന്റെ തെരച്ചിൽ. റൂറൽ പോലീസാണ് അന്വേഷണം നടത്തുന്നതെങ്കിലും കുട്ടിയെ ആശ്രാമത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയെന്ന് കൊല്ലം സിറ്റി പോലീസും അന്വേഷിക്കുന്നുണ്ട്. ഓയൂരിന് സമീപം കണ്ണനല്ലൂർ സ്റ്റേഷൻ പരിധിയിൽ ചൊവ്വാഴ്ച മറ്റൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനും ശ്രമം നടന്നതായി പരാതിയുണ്ട്. ഇതിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സ്ത്രീയുടെ രേഖാചിത്രത്തോട് സാമ്യമുള്ളയാളാണ് അബിഗേലിനെ ആശ്രാമത്തിൽ ഉപേക്ഷിച്ചതെന്നാണ് ഓട്ടോ ഡ്രൈവർ സജീവന്റെ മൊഴി. ചേട്ടാ, പോലീസ് ഇന്നലെ ഒരു രേഖാചിത്രം കാണിച്ചിരുന്നല്ലോ, അത് ഈ ചിത്രം തന്നെയാണോ? ആ, പോലീസ് കാണിച്ചത് ഈ ചിത്രമാണ്. അപ്പോൾ ഏറെക്കുറെ ഈ ചിത്രത്തിനോട് സാമ്യം വരുന്ന ഒരു സ്ത്രീയാണ് ഇന്നലെ എൻ്റെ ഓട്ടോയിൽ കുട്ടിയായിട്ട് യാത്ര ചെയ്തത്. അബിഗേലിനെയും ഈ രേഖാചിത്രം കാണിക്കും. പ്രതികൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ച അബിഗേലിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വിവരങ്ങൾ പോലും അന്വേഷണത്തിൽ നിർണായകമാകും. ആശുപത്രി വിട്ടിറങ്ങിയ ശേഷം കുട്ടിക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയാകും തുടർന്നുള്ള മൊഴിയെടുപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദിനൊപ്പം റിപ്പോർട്ടർ ശരത് കെ ശശീൻ, റിപ്പോർട്ടർ കൊല്ലം.